ഒരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. മുട്ട വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ്. ചായയുടെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. മുട്ട ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടമാവും. ഞാൻ സാധാരണ ഇഫ്താറിന് ഇപ്പം ഉണ്ടാക്കാറുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ നമ്മളതിന് മുട്ട വേവിക്കുന്നത് ഇഡ്ഡലി സ്റ്റീമറിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു തട്ടെടുത്തിട്ട് ഓയിൽ പുരട്ടി കൊടുക്കുക. മുട്ട വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് ഓയിൽ പുരട്ടണത്. എന്നിട്ട് അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ട കലങ്ങി പോവാതെ വേണം പൊട്ടിച്ചൊഴിക്കാൻ. എന്നിട്ടൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. മുട്ട ശരിക്കും പാകത്തിന് വെന്ത് കിട്ടാനുള്ളൊരു ടൈം എന്ന് പറയുന്നത് 10 മിനിറ്റാണ്. 10 മിനിറ്റിൽ കൂടിക്കഴിഞ്ഞാൽ മുട്ടക്കരു ഒരു കറുപ്പ് കളറായി പോവും. അതുപോലെ കുറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും വേവില്ല. മുട്ട വേവുന്ന സമയം കൊണ്ട് നമുക്കതിനുള്ളൊരു മസാലക്കൂട്ട് ഉണ്ടാക്കാം. അതൊന്ന് കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാല, കുറച്ച് ഉപ്പ്, കുറച്ച് കടലപ്പൊടി, ഇത് മൂന്നും കൂടി വെള്ളം കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പരുവത്തിൽ, ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. മുട്ട വെന്തിട്ടുണ്ട്, പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി ആ മസാലക്കൂട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒന്നുകൊണ്ട് കോട്ട് ചെയ്തതിന് ശേഷം ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ ഇത് ഉണ്ടാക്കുമ്പോൾ ഈ മസാലക്കൂട്ടിൽ കടലപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കാറുണ്ട്, മസാലപ്പൊടികൾ മാത്രം ഇട്ടിട്ട്. അപ്പോൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ മുട്ട പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മസാലക്കൂട്ടിലേക്ക് കടലപ്പൊടി കൂടി ചേർക്കുമ്പം ആ ഒരു പൊട്ടിത്തെറിക്കുന്ന പരിപാടി നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് സമയം ഇങ്ങനെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ആ മസാലപ്പൊടികളുടെ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നാൽ മാത്രം മതി. മല്ലിയില അതുപോലെ കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് ഗാർണിഷ് ചെയ്യാം. ഗാർണിഷിങ്ങിന് മാത്രമല്ല, അത് ടേസ്റ്റും കൂട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട ബജി റെഡിയായി. നല്ല ടേസ്റ്റിയാണ്. ഞാൻ പറഞ്ഞ പോലെ മുട്ട ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടമാവും. ചായയുടെ കൂടെ നല്ലൊരു സ്നാക്കാണിത്. ഇതിന് ഇടിമുട്ട എന്നും പറയും. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ചൂടോടുകൂടി കഴിക്കണം. തണുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന്. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. വീണ്ടും കാണുന്നത് വരെ ബൈ.